ഹലോ, നമുക്ക് ഇന്നൊരു ക്യാൻഡി കീച്ചെയിൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. എത്ര സൈസുള്ള ക്യാൻഡിയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അത്രയും സൈസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സ്കെച്ച് പെൻ വെച്ചിട്ടാണ് കളർ ചെയ്യുന്നത്. പെയിൻറ്റ് വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഇനി ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പാക്കറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ മുട്ടായൊക്കെ കടലാസിൽ ചുരുട്ടില്ലേ, അതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇനി അതിൻ്റെ എഡ്ജിൽ നമ്മൾ ഒരു ടൈ വെച്ചിട്ടാണ് ടൈറ്റാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മാസ്കിൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കമ്പിയിൽ അതെടുത്താൽ മതി. അപ്പം അതാകുമ്പോൾ വൈറ്റ് കളർ കിട്ടും. ഇതിപ്പോൾ ഞാൻ ബ്രെഡിൽ ചുറ്റിയിട്ടുണ്ടായിരുന്നത് അതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു കമ്പിയിൽ തന്നെ നമുക്ക് ഈ റിങ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാൻഡി കീച്ചെയിൻ ഇവിടെ റെഡിയായി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.